ഇന്ത്യയുടെ ആദ്യ ഫീൽഡ് മാർഷൽ സാം മനേക്ഷായുടെ പ്രതിമയുടെ മുന്നിൽ നിന്നും വാട്ടർലൂ ബ്രിഡ്ജിലൂടെ അല്ലെങ്കിൽ ബ്ലാക്ക് ബ്രിഡ്ജിലൂടെ വെല്ലിംഗ്ടൺ മദ്രാസ് റെജിമെൻ്റൽ സെൻറ്ററിലേക്ക്. ഡീകമ്മീഷൻ ചെയ്ത ഇൻഫൻട്രി കോമ്പാക്റ്റ് വെഹിക്കിൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രയാണത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോടനാട് എസ്റ്റേറ്റ് വഴി വ്യൂ പോയിന്റിലേക്ക്. ഡീകമ്മീഷൻ ചെയ്ത മിഗ് 21 FL C508 എന്ന മോഡൽ. കുണ്ണൂരിൽ നിന്നും 3 കിലോമീറ്റർ ദൂരെയുള്ള വെല്ലിംഗ്ടണിലൂടെയാണ് നമ്മളിപ്പോൾ വന്നത്. ബ്രിട്ടീഷ് ആർമിയുടെ ഒരു ശാഖയായിരുന്നു മദ്രാസ് റെജിമെൻ്റൽ സെൻറ്റർ തുടക്കകാലത്ത്. വെല്ലിംഗ്ടണിൻ്റെ പഴയ പേര് ബഡഗ ഭാഷയിലുള്ള ജക്കാത്തല എന്നായിരുന്നു. 1852 സർ റിച്ചാർഡ് ആംസ്ട്രോങ് എന്ന ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് വെല്ലിംഗ്ടൺ എന്ന പേര് മാറ്റി. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ദിവംഗതയായ ശെൽവി ജയലളിതയുടെ കോടനാട് എസ്റ്റേറ്റിന് മുന്നിലൂടെയാണ് പ്രയാണം തുടരുന്നത്. ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലുള്ള ടി എസ്റ്റേറ്റ്. 13 പ്രവേശന കവാടങ്ങളുള്ള ഈ എസ്റ്റേറ്റിലെ 9, 10 എന്നീ കവാടങ്ങൾ മാത്രം എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്കുള്ള വഴിയാണ്. 2017 ഏപ്രിലിന് ശേഷം നിരവധി ദുരൂഹ മരണങ്ങൾക്ക് കാരണഭൂതമായ സ്ഥലം. കോടനാട് എന്നാൽ ജയലളിതയുടെ മാത്രമല്ല, തമിഴകത്തിലെ പ്രശസ്തരായ ധനാഢ്യരുടെ എസ്റ്റേറ്റുകളുള്ള സ്ഥലമാണ് എന്ന് പറയുന്നതാകും ശരി. പുറമേ നിന്നും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ടി എസ്റ്റേറ്റ് എന്ന് പറയാം. ചുറ്റുപാടുമുള്ള വേലികളെല്ലാം മനോഹരമായ പൂക്കളുള്ള വള്ളികളും ചെടികളും വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. കോടനാട്ടെ മറ്റൊരു പ്രശസ്തമായ ടി എസ്റ്റേറ്റാണ് ഗ്രീൻ ടീ എസ്റ്റേറ്റ്. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കോടനാട് വ്യൂ പോയിന്റിലെത്താം. കോടനാട് വ്യൂ പോയിന്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരാൾക്ക് 30 രൂപ പ്രവേശന പാസ് എടുക്കണം. വ്യൂ പോയിന്റിലേക്ക് ഇനിയും ഒരു 200 അല്ലെങ്കിൽ 300 മീറ്റർ നടക്കണം. ദൂരക്കാഴ്ചയിൽ 2 നദികളും ഒരു ഗ്രാമവും കാണാം. തെങ്ങുമരാട എന്ന ഗ്രാമം ഈറോഡ് ജില്ലയിൽ സത്യമംഗലം കടുവാ സങ്കേതത്തിനും മുതുമല കടുവാ സങ്കേതത്തിനും മധ്യത്തിൽ വരുന്ന കോട്ടഗിരി താലൂക്കിലുള്ള 495ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമം. മോയാർ താഴ്വരയിലെ സിംഗൂർ പീഠഭൂമിയിലെ 7ഓളം ആദിവാസി ഗ്രാമങ്ങളിൽ ഏറ്റവും വലുത്. തെങ്ങുമരാട നീലഗിരിയുടെ നെല്ലറ എന്നും അറിയപ്പെടുന്നുണ്ട്. ഭവാനി സാഗറിൽ നിന്നും 3 കിലോമീറ്റർ ദൂരെ കറാച്ചിക്കോരയിലുള്ള വനം വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ചെക്ക് പോസ്റ്റ് വഴി വേണം ഈ ഗ്രാമത്തിലെത്താൻ. ഗ്രാമവാസികൾക്ക് മാത്രമേ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് സഞ്ചരിക്കാൻ അനുവാദമുള്ളൂ. ഗ്രാമവാസികൾ അല്ലാത്തവരെ പരിശോധനയിൽ കണ്ടെത്തിയാൽ ചെക്ക് പോസ്റ്റിൽ നിർബന്ധമായി ഇറങ്ങിയിരിക്കണം. വനം വകുപ്പിൻ്റെ മുൻകൂർ അനുവാദമുള്ളവർക്ക് ഇവിടെ നിന്നും യാത്ര തുടരാം. സത്യമംഗലം കടുവാ സങ്കേതത്തിലൂടെ വനം വകുപ്പിൻ്റെ 5 മണിക്കൂർ നീളുന്ന ഒരു സഫാരി തുടങ്ങി എന്നാണ് അറിയുന്നത്. കുറഞ്ഞത് 5 പേർ വേണം. ഓൺലൈനായി മാത്രമേ ബുക്ക് ചെയ്യാൻ സാധിക്കൂ. ദൂരെ കാണുന്നത് രംഗസ്വാമി പീക്ക്. കോട്ടഗിരിയിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെ. ഉയരം 1794 മീറ്റർ. ഇരുളർ ആദിവാസി ഗോത്രത്തിൻ്റെ വിശുദ്ധമായ ഒരു ക്ഷേത്രം ആ മലയുടെ താഴെ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും തമിഴ് പുരട്ടാസി മാസം, മലയാളത്തിലെ തുലാമാസം ശനിയാഴ്ചകളിൽ മാത്രം വിശേഷ പൂജയ്ക്കായി ഭക്തജനങ്ങൾ കാട്ടിലൂടെ മല കയറി ഇവിടെ എത്തിച്ചേരുന്നതായി പറയപ്പെടുന്നു. ആ ദിവസം മാത്രം വനം വകുപ്പ് നിബന്ധനകൾ ഇല്ലാതെ കടത്തിവിടും. ട്രക്കിങ്ങിൽ താൽപ്പര്യമുള്ളവരാണ് സാധാരണയായി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. 1950 ഡിസംബർ 13
എബ്രഹാം വാൽഡ് എന്ന ഗണിതശാസ്ത്രജ്ഞൻ DC-3 എന്ന എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരണമടഞ്ഞ സ്ഥലം. രംഗസ്വാമി പീക്കിന് വലതുവശത്ത് മുകളിലായി 1955 നിർമ്മിച്ച 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭവാനി സാഗർ ഡാമും കാണാം. ഈറോഡ് ജില്ലയിലാണ്. സത്യമംഗലത്ത് നിന്നും 17 കിലോമീറ്റർ. കേരളത്തിലെ അട്ടപ്പാടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഭവാനി നദിയിലാണ് ഈ അണക്കെട്ട്. നിർമ്മിച്ചപ്പോൾ വാച്ച് ടവർ ആയിരുന്നു. ഇന്ന് ഈ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ വനംവകുപ്പിൻ്റെ ക്യാൻറ്റീനും മുകളിലത്തെ നിലയിൽ പ്രകൃതി വനവിഭവങ്ങൾ വിൽക്കുന്ന ഒരു കടയുമാണ്. വ്യൂ പോയിൻ്റ് ഉയരത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയും ഉണ്ട്. തോട എന്ന ഗോത്രത്തിൻ്റെ ക്ഷേത്രം. മുൻപ് തോട ഗോത്രത്തിൻ്റെ എല്ലാ വീടുകളും ഈ രൂപത്തിലായിരുന്നു. ആധുനിക കാലത്തിൽ വീടുകൾ പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന പോലെ നിർമ്മിച്ചു. ക്ഷേത്രം മാത്രം പഴമ നിലനിർത്തി. എൻ്റെ തിരികെയുള്ള പ്രയാണത്തിൽ കാതറിൻ ഫാൾസ് 22 കിലോമീറ്റർ എന്ന ബോർഡ് കണ്ടു. അതും കാണാം. മുൻപ് ഡോൾഫിനോസ് വ്യൂ പോയിന്റിൽ നിന്നും ദൂരെയായി കാതറിൻ ഫാൾസ് കണ്ടിട്ടുണ്ട്. ഇത് അരവേണു എന്ന ഗ്രാമഹൃദയം. ഇവിടെ നിന്നും വലത്തേക്ക് 5.5 കിലോമീറ്റർ കാതറിൻ ഫാൾസിലേക്ക്. മൂടൽമഞ്ഞ് പുതച്ച വഴികൾ. എല്ലായിടത്തും തേയിലത്തോട്ടങ്ങൾ മാത്രം. സ്വകാര്യ വ്യക്തികളുടെ തേയിലത്തോട്ടങ്ങളിലേക്കുള്ള വഴിയാണ്. പാർക്കിങ്ങിന് പ്രത്യേക സ്ഥലസൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. കല്ലാർ നദിയുടെ തുടക്കഭാഗത്ത് ഏകദേശം 75 മീറ്റർ ഉയരത്തിൽ നിന്നുമുള്ള ഇരട്ട വെള്ളച്ചാട്ടമാണ് കാതറിൻ ഫാൾസ് എന്ന് പറയപ്പെടുന്നു. കാണാം. കാതറിൻ ഫാൾസ് വ്യൂ പോയിന്റിലേക്ക് ഇതിലെ ഇറങ്ങി ഈ ചെറിയ പാലവും കടന്ന് ഫോറസ്റ്റ് ഗാർഡിനോട് പാസ് വാങ്ങി വേണം മുൻപോട്ട് പോകാൻ. ഒരാൾക്ക് 30 രൂപ. കുറേ പടികൾ കയറാനുണ്ടല്ലോ. രണ്ട് വശങ്ങളിലും തേയിലത്തോട്ടങ്ങൾ. വാച്ച് ടവറാണോ വിശ്രമിക്കാനുള്ളതാണോ? അതിക്രമിച്ച് കിടക്കുന്നവരെ ശിക്ഷിക്കുമെന്ന് ഫോറസ്റ്റ് ഓഫീസർ. സഞ്ചാരികൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഞാൻ നിൽക്കുന്ന ഭാഗം ഒഴികെ എല്ലായിടത്തും മൂടൽമഞ്ഞ്. വെള്ളച്ചാട്ടം മറയുമോ? അങ്ങനെ തോന്നുന്നു.
വെള്ളച്ചാട്ടത്തിൻ്റെ ഇരപ്പ് കേൾക്കാം. ഫോറസ്റ്റ് ഗാർഡ് പറഞ്ഞിരുന്നു മൂടൽ മഞ്ഞ് ഒന്നും കാണാൻ സാധിക്കില്ല എന്ന്. മൂടൽ മഞ്ഞ് ശരിക്കും ചതിച്ചു. ഇത്രയും ദൂരം യാത്ര ചെയ്ത് ടിക്കറ്റ് എടുത്ത് നടന്ന് ഇവിടെ എത്തിയതിൻ്റെ പ്രയോജനം ഇല്ലാതായി. എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ ഇരപ്പ് മാത്രം കേൾക്കാം. ഈ തേയിലത്തോട്ടത്തിനകത്തുകൂടെ ഉദ്ദേശം 2 കിലോമീറ്റർ നടന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താം എന്നാണ് പറയുന്നത്. ട്രക്കിംഗ് റൂട്ടാണ്, അപകട സാധ്യതയും കൂടുതലാണ്. നിന്നിട്ട് കാര്യമില്ല, തിരികെ പോകാം. നല്ല വിശപ്പ്. പരിഹാരം തേടി കോട്ടഗിരിയിലോ കുണ്ണൂരോ പോകണമെന്ന് ആലോചിച്ചപ്പോൾ അറിഞ്ഞു ഈ ഒഡിയ റെസ്റ്റോറൻറ്റിനെ പറ്റി. ഭൂപ്രകൃതി കൊണ്ട് സ്വർഗം പോലെയുള്ള ഒരു സ്ഥലം. ഇങ്ങനെയൊരു സ്ഥലത്ത് ഇതുപോലെയുള്ള കാഴ്ചകളും കണ്ട് ഈ തണുപ്പിലിരുന്ന് ആഹാരം കഴിച്ചാൽ എങ്ങനെയിരിക്കും നോക്കാം. അരവേണുവിൽ ഒരു വില്ല പ്രോജക്റ്റ് വന്നതോടെയാണ് ഈ വഴി എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ദൂരെ കാണുന്നതാണ് വില്ല പ്രോജക്റ്റ്. എല്ലാവരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ നിർമ്മാണം. സമയം 1:33. അധികം ആരുമില്ല എന്ന് വെച്ചാൽ മറ്റ് 3 ഫാമിലിയാണെന്ന് തോന്നുന്നു. ഒരു വശം മുഴുവൻ ഗ്ലാസ് വാൾ. എവിടെ ഇരുന്നാലും മുമ്പിലുള്ള കുളവും തേയിലത്തോട്ടങ്ങളും മലനിരകളും കാണാം. ഏറ്റവും ആകർഷണീയം കുളത്തിലെ സ്വർണ്ണ മത്സ്യങ്ങളാണ്. മറ്റെല്ലാം മറന്ന് ഈ കാഴ്ച കണ്ടാൽ നമ്മളേതോ മാസ്മരിക ലോകത്ത് എന്ന് തോന്നും. അത്രയ്ക്ക് ആകർഷണീയം. കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായോ? മറക്കല്ലേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.